ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ഒരു അൺബോക്സിങ് പ്ലസ് റിവ്യൂവും കൂടെയാണ് കേട്ടോ. ഇതിപ്പോൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ അത് ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂവും കൂടെ ഞാൻ പറയാമെന്ന് വിചാരിച്ചാണ്. ഒരുമിച്ച് ചെയ്യുവാണെങ്കിൽ പിന്നെ നിങ്ങൾക്കും കാണുന്നവർക്കും അത് എളുപ്പമായിരിക്കുമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ റിവ്യൂ ആയിട്ട് പിന്നിടേണ്ടി വരും. അപ്പോൾ ഇത് നിവയുടെ ഫേസ് വാഷാണ്, ചാർക്കോൾ ഫേസ് വാഷാണ് കേട്ടോ. എൻ്റേത് ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫേസ് വാഷും കൂടെയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഓയിലി സ്കിൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കണ്ണടച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഫേസ് വാഷാണ്. ഇത് മെൻ ഫേസ് വാഷാണ്. ഇതിൻ്റെ ഓഫർ പ്രൈസിനാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ റിയൽ പ്രൈസ് എന്ന് പറയുന്നത് 125 രൂപയാണ് ഒരു ഇതിന്. എനിക്ക് 110 രൂപയ്ക്കാണ് കിട്ടിയത്, ഓഫറിന് കിട്ടിയതാണ്. ഞാൻ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഇത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ ഫേസിലെ ആ ഓയിലിയൊക്കെ അങ്ങ് കുറയാനായിട്ട് തുടങ്ങി. ഞാനിത് രാവിലെയും വൈകിട്ടുമാണ് ഉപയോഗിക്കുന്നത്. രാവിലെ എണീറ്റ ഉടനെ വൈകിട്ട് കിടക്കുന്നതിന് മുമ്പാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. എനിക്കൊരുപാട് നല്ല ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നിയ ഒരു ഫേസ് വാഷാണിത്. ഇതിൽ വൈറ്റമിൻ ഇ എഫക്റ്റും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫേസ് വാഷും കൂടിയാണ്. പ്രത്യേകിച്ച് ഇതിൽ ചേർന്നിരിക്കുന്നത് ചാർക്കോളാണ്. അപ്പോൾ ചാർക്കോൾ ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആവും. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഓഫർ പ്രൈസിനാണ് കിട്ടിയത് 110 രൂപയ്ക്ക്. ഇത് 2 ട്യൂബായിട്ടാണ് കിട്ടത്തുള്ളൂ, ഒറ്റ ട്യൂബായിട്ട് കിട്ടത്തില്ല. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഉണ്ട്, ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നത് 125 രൂപയാണ്. അതിൻ്റെ ഓഫർ പ്രൈസ് ഞാൻ 110 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടം തോന്നിയ, അല്ലെങ്കിൽ എനിക്കൊരുപാട് യൂസ്ഫുള്ളായിട്ട് തോന്നിയ ഒരു ഫേസ് വാഷാണിത്. ഓയിലി ആയിട്ടുള്ള എല്ലാവർക്കും, അതായത് ഓയിലി ഫേസ് ഉള്ളവർക്ക് കണ്ണടച്ച് വാങ്ങിക്കാവുന്ന ഒരു ഫേസ് വാഷ് കൂടിയാണിത്. ഈ ഫേസ് വാഷ് ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫേസ് വാഷാണ് കേട്ടോ. പെൺകുട്ടികൾക്കല്ല, ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫേസ് വാഷാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ ഓയിലി സ്കിന്നായിരുന്നു. ഇത് ഉപയോഗിച്ചപ്പോൾ തൊട്ട് എൻ്റെ ആ എണ്ണമയൊക്കെ അങ്ങ് മാറാൻ തുടങ്ങി മുഖത്തെ. ഫേസ് ഓയിലി ആയിട്ടുള്ള ആൺകുട്ടികൾ ഏതെങ്കിലും ഒരു നല്ലൊരു ഫേസ് വാഷ് വാങ്ങിക്കാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു ഫേസ് വാഷ് ആയിരിക്കും നിവയുടെ മെൻ ചാർക്കോൾ ഫേസ് വാഷ്. ഇതിപ്പോൾ ഞാൻ ഒരു മാസമായിട്ട് ഉപയോഗിക്കുന്ന ഫേസ് വാഷാണ്, കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഫേസ് വാഷാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഇത് ഞാൻ റിവ്യൂവും കൂടെ ഉൾപ്പെടുത്തിയത്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ശുഭദിനം. താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് കീപ്പ് ഓൺ വാച്ചിങ് 𝐼𝐻𝐼𝐴.